ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇത് എൻ്റെ അടുക്കളയുടെ വശമാണ്. എങ്ങനെയുണ്ട്? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറുകാ വെച്ച് നമ്മളെന്ന് വെച്ചാൽ പാളാന്തോളം കാ വെച്ച് ഒരു തോരനുണ്ടാക്കാനാണ്. നമ്മുടെ പഠിപ്പിക്കുന്ന കായാണ് കേട്ടോ, ഒടിഞ്ഞു വീണ് കിടന്നെയാണ്. ഞാനത് ചെത്തി എടുക്കുന്നുണ്ട്. ഇത് മറ്റ് കായ, ഏത്തക്കായും പിന്നെ നമ്മൾ കറിക്കായൊക്കെ വെച്ച് നമ്മൾ തോരൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ തോരൻ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഉണ്ട്, ഞാനിപ്പോൾ ഇത്രയും ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കൊച്ചായിട്ട് അരിഞ്ഞെടുക്കാം. ഇതങ്ങനെ കുഴഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ ചെറുപയറും വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞാനിന്ന് ചെറുപയറൊന്നും ഇടാതാണ് വെക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള കായൊക്കെ, ചെറിയ കായൊക്കെ ഉണ്ടായാലും നമുക്ക് ചെറുപയറൊക്കെ. ഇതെൻ്റെ ബാക്കല്ല, അടുക്കളയുടെ നേരത്തെ കാണിച്ചതിൻ്റെ സൈഡ് വശമാണ്. അവിടെ ചക്കയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് കുഞ്ഞായിട്ട് എല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. കായ്ക്കധികം കറയൊന്നുമില്ല. നമ്മളിപ്പോൾ കഴുകുമ്പോൾ അത് കാണാം. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇടാം. നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഇത് ഫുള്ള് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിന് ചതച്ചിടാനുള്ള തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് 4 കഷ്ണം വെളുത്തുള്ളി ഇടുന്നുണ്ട്, കറിവേപ്പില ഇടുന്നുണ്ട്, പിന്നെ ജീരകമാണ് ഇടുന്നത്, ചെറിയ ജീരകം. എന്നിട്ട് ശകലം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്ത് ഞാൻ കാന്താരി മുളകാണ് ഇടുന്നത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചിട്ട് വരാം. അധികം അരയണ്ട. അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, കാരണം ഇത് പെട്ടെന്ന് വേവും. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഭംഗിയായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് വെക്കാം. അധികം വെള്ളം വെച്ചിട്ടില്ല, കാരണം ഇത് പെട്ടെന്ന് വേവുന്ന ആയതുകൊണ്ട്. കണ്ടോ, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അധികം ഗ്യാസൊന്നും ആവത്തില്ല. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.